ഹലോ ഗായ്സ്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു ട്രേഡ് ചെയ്യുന്ന റോബോട്ടിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ട്രേഡ് ചെയ്യുന്ന റോബോട്ട് പറഞ്ഞാൽ നമുക്ക് വേണ്ടി ട്രേഡ് ചെയ്ത് തരുന്ന റോബോട്ട്. ഇപ്പോൾ പല റോബോട്ടുകളും നമ്മൾ അവൈലബിൾ ആയിട്ടുണ്ടാകും. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടൊക്കെ ഒരു ഇംഗ്ലീഷ് ചാനലിലാണ് ഇതിനെപ്പറ്റി ഞാൻ കാണുന്നത്. അപ്പോൾ ട്രേഡ് ചെയ്യുന്ന റോബോട്ടുകളെ കുറിച്ചുള്ള ഒരു കാര്യം ഞാൻ അറിയുന്നത് തന്നെ അപ്പം തന്നെയാണ്. പക്ഷെ അവർ പറഞ്ഞിരിക്കുന്നത് അതൊരിക്കലും 100% സക്സസ് അല്ല. മേ ബി ലോസ് ആയേക്കാം, മേ ബി സക്സസ് ആയേക്കാം. ഒരു ചെറിയൊരു എമൗണ്ട് വെച്ച് അവരെന്ത് ചെയ്യും, പ്രോഫിറ്റ് എന്തായാലും ലഭിക്കും. എന്നാലും പക്ഷേ നമുക്ക് അതിന് വലിയ ഘടന എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി വൻ തുക നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് അവർ കൊടുക്കേണ്ടതായിരിക്കുന്നു. അതായത് നമ്മളിപ്പോൾ ഒരു 10,000, 50,000, 60,000 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ റോബോട്ടിൻ്റെ അക്കൗണ്ട് എടുക്കുക. എന്നാൽ മാത്രമാണ് അവർ ആ റോബോട്ട് ചെയ്തു തരുള്ളൂ. ഇല്ലാണ്ട് അവർക്ക് പ്രോഫിറ്റ് ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒരു അൺസക്സസ്ഫുൾ ആയതുകൊണ്ട് തന്നെയാണ് പലരും ഇതുപോലെ എന്ത് ചെയ്യുക, ഇത് പരിചയപ്പെടുത്താണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയണത് റോയൽ ക്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി റോബോട്ടിനെയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് 0% ലോസാണ്. അതായത് 1 രൂപ പോലും കുറയില്ല നിങ്ങൾക്ക് എന്നാണ് അവരിൻ്റെ ഒരു വാക്ക്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അതുപോലെ ക്രിപ്റ്റോൻ്റെ ഡിപ്പൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഒരു കമ്പാരിസണായിട്ടൊരു ഫോട്ടോ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എന്താണ്, സ്റ്റോക്ക് മാർക്കറ്റ് താന്നു പോകുമ്പോൾ ഒരാളിരുന്ന് കരയണതും അതുപോലെ ക്രിപ്റ്റോ താന്നു പോകുമ്പോൾ ഓരോരുത്തരിരുന്ന് സന്തോഷിക്കണതും കാലുമേകാല് വെച്ചിട്ട് സന്തോഷിക്കണതും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിപ്റ്റോ ഡൗണിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം, അതുപോലെ ഹൈപ്പിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം. രണ്ട് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഷെയർ മാർക്കറ്റിനേക്കാളും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ആ സ്ട്രാറ്റജിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. കാരണം ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ മാറി ഇൻവെസ്റ്റ് ചെയ്യണ ഒരു സ്ട്രാറ്റജി. കാരണം ഈ റോബോട്ട് എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും നമ്മുടെ അക്കൗണ്ട് വിരീക്ഷിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്കിത് കണക്ട് ചെയ്യാൻ വേണ്ടത് ആകെ ബൈനാൻസ് അക്കൗണ്ടാണ്. അപ്പോൾ ബൈനാൻസിൻ്റെ ഏണിംഗ് സീരീസ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കണ്ടിന്യൂസ് ചെയ്യാത്തതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ സുഹൃത്തുക്കളിന് പറയുന്ന ഡൗട്ടുകൾക്ക് മാത്രം ഞാനിനി ഓരോരോ വീഡിയോസ് ചെയ്ത് പോകാമെന്നാണ് എൻ്റെ ഒരു ഞാൻ ഒന്ന് ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, ഇത് അറിയണവർക്കൊക്കെ ആണെങ്കിൽ, അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പഠിക്കുക, അറിയണവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈനാൻസ് വേണം ഇതിന് എന്തായാലും റോയൽ ക്യൂ വർക്കാവാൻ. കാരണം അവർക്ക് ബൈനാൻസിൽ നിന്ന് ഡയറക്റ്റ് ഒരു ആക്സസ് എന്ന് പറയാൻ റോയൽ ക്യൂ കൊടുത്തിട്ടില്ല. കാരണം ബൈനാൻസ് എന്ന് പറയുന്നത് വൺ ഓഫ് ദി ബെസ്റ്റ് എക്സ്ചേഞ്ച് ഇൻ ദി വേൾഡാണ്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ എങ്ങനെ ഇതിൽ അക്കൗണ്ട് എടുക്കാമെന്ന് പറഞ്ഞുതരാം. താഴെ കാണുന്ന ലിങ്കിൽ ആദ്യം ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അങ്ങനെ വെബ്സൈറ്റ് ഓപ്പൺ ആവും. അതിന് ടോപ്പ് തന്നെ നമ്മുടെ ലാംഗ്വേജ് മറ്റേ ഇംഗ്ലീഷ് ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഇമെയിൽ കാര്യങ്ങളെല്ലാം അടിച്ച് വെരിഫൈ ചെയ്യുക. അത് റെഫറൽ കോഡ് ഉണ്ടാവും, 2 പാസ്വേഡ് എന്ന് പറഞ്ഞ് അവർ പറഞ്ഞതിൻ്റെ 6 to 20 ഡിജിറ്റ് പാസ്വേഡാണ്. അതെങ്ങനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെറ്റേഴ്സും ആൽഫബറ്റ് എല്ലാം കൂടിയൊരു പാസ്വേഡ് വേണം. അതിൽ വെരിഫിക്കേഷൻ കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 60 സെക്കൻഡ് മാത്രമേ ടൈമുള്ളൂ നമ്മുടെ കോഡ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്ര അടിച്ചിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. അത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ കാണിച്ചു തരാമെന്ന് തോന്നുന്നില്ല. ഞാൻ വേണമെങ്കിൽ ഒന്ന് രജിസ്റ്റർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഇമെയിൽ അടിച്ചപ്പോൾ ഒരു കോഡ് വന്നിട്ടുണ്ട്. ആ കോഡ് ഞാൻ ഇതിൽ കൊണ്ടുപോയിട്ട് 55-54 സെക്കൻഡ് ആയില്ല, അതിന് ടൈമുണ്ട്. ഓക്കെ, കോഡ് കോപ്പി ചെയ്ത് വഴി എന്നിട്ട് എന്ത് ചെയ്യുക, പാസ്വേഡ് അടിക്കുക. പാസ്വേഡ് ഇപ്പോൾ ഞാൻ എന്താ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാപിറ്റൽ ലെറ്റർ 1 2 3 അടിക്കുക. അപ്പോൾ ഞാൻ പാസ്വേഡ് അടിച്ചിട്ട് ഞാൻ എല്ലാം അടിച്ച് കഴിഞ്ഞു. ഇനി കോഡ് അടിച്ച് രജിസ്റ്റർ ചെയ്തു. ഓക്കെ, സക്സസ്ഫുൾ അടിച്ചു. ഷോ ഒന്ന് കൊടുത്തു. കണ്ടല്ലോ, ഇനി ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ആപ്പിലേക്ക് കയറാം. ആപ്പ് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആപ്പ് ലോഗിൻ ചെയ്തിരിക്കണു. അപ്പോൾ അവിടെ അടിച്ച അതേ ഇമെയിലും പാസ്വേഡും അടിച്ചിട്ട് നമ്മൾ ആപ്പ് ലോഗിൻ ചെയ്തിരിക്കണം. ആപ്പിൽ ഇത്ര കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതെന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഫ്രീ ആയിട്ടുള്ള അപ്ലിക്കേഷനല്ല. കാരണം അതുകൊണ്ടാണ് 0%, അത് 1 രൂപ പോലും നിങ്ങൾക്ക് ലോസ് വരില്ല എന്ന് ഇവർ അത്രയും ഉറപ്പ് തരുന്ന നല്ലൊരു സ്ട്രാറ്റജിയുള്ള ആപ്ലിക്കേഷൻ തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ അത്യാവശ്യം പേ ചെയ്യുന്നുണ്ട്. പക്ഷേ അപേക്ഷ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 50,000 അല്ലെങ്കിൽ 500, 600, 700, 800, $1,000 വരെയൊക്കെ വാങ്ങുന്ന ആപ്ലിക്കേഷൻസ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് വെറും $100 ആണ്. അത് $100 എന്ന് പറഞ്ഞാൽ ഏകദേശം 7,000-8,000 രൂപ വരും. അതേപോലെ ഒരു $21 എക്സ്ട്രായും കൂടി വരും. അത്രയാണ് നമ്മുടെ ഇതിൻ്റെ വരുന്ന ഫീസ് എന്ന് മാത്രം പറയണത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, എന്തായാലും ചെയ്യുക. കാരണം നിങ്ങളൊരു $100 അല്ലെങ്കിൽ $200 ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു $100 ഇട്ട് ഇത് വാങ്ങിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, ബൈനാൻസിൽ ഒരു $100 ഇട്ട് ഇതിലേക്ക് നിങ്ങൾ റോബോട്ടിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ $100 നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. മനസ്സിലായി? ഒരു ദിവസം തന്നെ $1,000 ഒക്കെ ഏൺ ചെയ്യണവർ ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ ഈ ആപ്പിൽ കൂടെ.
അപ്പോൾ അത്രയും ജെന്യൂനായ ഒരു ആപ്പ് തന്നെയാണത്, അത്രയും നല്ലൊരു സ്ട്രാറ്റജി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും ഇപ്പോൾ ഇത് വെളിപ്പെടുത്തുന്നത്. കാരണം ഇത് സ്റ്റാർട്ടിങ്ങിലാണ്. ഇനി ചിലപ്പോൾ ഇതിൻ്റെ ഫീസ് കൂടിയേക്കാം. $100 മാറി ഇപ്പോൾ അറിഞ്ഞു വരുന്നത് കൊണ്ടായിരിക്കും ചിലപ്പോൾ $100 ഇട്ടത്. ഇനി മേ ബി അത് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം എന്ത് ചെയ്യാം, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ $100 ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ബൈനാൻസിക്ക് ഇത് ലിങ്ക് ചെയ്യാം, ഇതിന് കൂടുതൽ കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ജസ്റ്റ് ഇതിനെ കുറിച്ചൊന്ന് അന്വേഷിച്ച് മാത്രം വെച്ചോ. $100 കൊടുക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ നോക്കുക, നമ്മൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ നമുക്ക് ഇത് വർക്കാവണത്, എങ്ങനെയാണ് ബൈനാൻസിൽ നിന്ന് എങ്ങനെ നമ്മൾ ക്യാഷ് ഇട്ട് ട്രാൻസ്ഫർ ചെയ്യണത് എങ്ങനെയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ തന്നെ കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി, നിങ്ങൾക്ക് പലർക്കും അറിയില്ല, പലർക്കും ബിഗിനേഴ്സിനാണെങ്കിൽ, അപ്പോൾ ബിഗിനേഴ്സാണെങ്കിൽ എനിക്ക് ക്രിപ്റ്റോനെ കുറിച്ച് അറിയില്ല, മാർക്കറ്റ് വാച്ച് ചെയ്യാൻ ടൈമില്ല, ഒന്നിനും ടൈമില്ല, പക്ഷെ എന്നാൽ ക്രിപ്റ്റോയിൽ ഏൺ ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അറിയാത്ത ഒരൊറ്റ അറിവ് പോലും ക്രിപ്റ്റോ ഒന്നും ഇല്ലാത്തവർക്ക് വരെ നമുക്ക് ഇതുവഴി നമുക്ക് ഏൺ ചെയ്ത് നമുക്ക് നല്ല ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇന്ന് ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നാളെ എന്ത് ചെയ്യുക, ഇതിനെക്കുറിച്ചുള്ള പാർട്ട് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തു. അപ്പോൾ താല്പര്യമുള്ളവർ, $100 ഇറക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊക്കെ അടിച്ച് വെച്ചിട്ട് സെറ്റായിട്ട് അവിടെ ഇരിക്കുക. അപ്പോൾ നാളെ ഞാൻ ഈ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇതാണ്, റോബോട്ട്, നമുക്ക് വേണ്ടി വർക്ക് ചെയ്യണ റോബോട്ട്. പറയാൻ തന്നെ നല്ല സുഖമുണ്ടല്ലേ. അപ്പോൾ അതിനുവേണ്ടി കാണാൻ തന്നെ നാളെ എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.